ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. പണ്ട് കാലത്തൊക്കെ ചുമയും കഫക്കെട്ടും ഒക്കെ മാറാൻ വേണ്ടി നമ്മുടെ അമ്മമാർ ഉണ്ടാക്കിയിരുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇല, അതുപോലെ തന്നെ തുളസി ഇല, ആടലോടകത്തിൻ്റെ ഇല. ഇതെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി ഒരു തവയിലോ പാനിലോ ഒക്കെ ഇട്ട് നന്നായിട്ട് തീ കൂട്ടി വെച്ചും തീ കുറച്ച് വെച്ചും ഒക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ആടലോടകത്തിൻ്റെ എസൻസോ അല്ലെങ്കിൽ അതിൻ്റെ ഇങ്ങനെ പിഴിഞ്ഞ് നീരൊക്കെ ഉള്ളവർ അതിട്ടാൽ മതി. അല്ലെന്നാണെങ്കിൽ ആടലോടകത്തിൻ്റെ ഇലയും തുളസിയും അതുപോലെ തന്നെ പനിക്കൂർക്കയും, ഇത് മൂന്നും നന്നായി നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് വാട്ടിയെടുക്കണം. ഇതിൻ്റെ കൂടെ ആശാളി, കുറച്ച് കുരുമുളക്, ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അത് ആശാളി കടുക് പൊട്ടുന്നത് പോലെ പൊട്ടണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനു വേണ്ടി എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നന്നായിട്ട് വറുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഒരല്പം ഇഞ്ചി കൂടി നന്നായി കഴുകി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിടുക. നമ്മൾ ഈ വറുത്തതും ഈ വാട്ടിയെടുത്തതുമായ എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. അല്പം പോലും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഗുണവും കുറയും, അതുപോലെ തന്നെ പെട്ടെന്ന് ചീത്തയിൽ പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അരിക്കണം എന്നില്ല, അരിക്കണമെന്നുള്ളവർക്ക് അരിക്കാം, അല്ലെന്നാണെങ്കിൽ അരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അത് നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കാൻ പറ്റിയ ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള തേൻ ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ വളരെ നല്ലതാണ്. ആ തേൻ കൂടി മിക്സ് ചെയ്ത് 1 മണിക്കൂർ ഇടവിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പനിയും കഫക്കെട്ടും ചുമയും ഒക്കെ മാറാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതേ വസ്തുക്കൾ തന്നെ ഉപയോഗിച്ച് അതിൻ്റെ കൂടെ ഒരല്പം ചക്കരയും ആശാളിയും ഉലുവയും ഒക്കെ ചേർത്ത് നമുക്കൊരു ഔഷധ ഗുണമുള്ള ഒരു ചായ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കാപ്പിപ്പൊടിയാണ് ആഗ്രഹമുള്ളവർ കാപ്പിപ്പൊടി ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് തേയിലയാണ് നല്ലതെന്ന് തോന്നുന്നെങ്കിൽ തേയില ഉപയോഗിക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എല്ലാം അതിൻ്റെ കൂടെ ചക്കരയുമായിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് അല്പം ഒരു 2 ഗ്ലാസ്സെങ്കിലും തിളപ്പിക്കാൻ പാകമുള്ള ഒരു പാത്രത്തിൽ ഇതെല്ലാം കൂടി എടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുക. അത് നന്നായിട്ട് തിളപ്പിക്കുക. അതേപോലെ തന്നെ മധുരത്തിന് പാകത്തിന് ചക്കര എടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് അരിച്ചെടുക്കേണ്ടവർക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഗ്ലാസ്സിലേക്ക് പകർന്നതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി കുടിക്കാവുന്നതാണ്. ഈ ഒരു ഔഷധവും പനി, ചുമ, കഫക്കെട്ട് ഇതൊക്കെ മാറാൻ വളരെ സഹായിക്കുന്നതാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.